ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു Vibezon. ഒരു 8 മാസമായി ഞാൻ വ്ളോഗ് ചെയ്തിട്ട്. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഞാൻ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ ഡെയിലി വ്ളോഗ് ചെയ്ത് വ്ളോഗിനോടൊരു മടുപ്പ് വന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഒരു ഗ്യാപ്പ് ഇടാം. ഞാൻ ഗ്യാപ്പ് ഒരു 1-2 മാസമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ജോലി തിരക്കൊക്കെ കാരണം ഒരാഴ്ച 10-60-70 മണിക്കൂർ വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് വ്ളോഗ് എടുക്കാനുള്ള സമയം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വ്ളോഗ് ഇങ്ങനെ നീണ്ടു പോയി. കുറേ ആൾക്കാർ ചോദിച്ചു, Vibezon നിർത്തിയിട്ട് പോയതാണോ, ചാനൽ സെല് ചെയ്യുന്നുണ്ടോ? ഒന്നുമല്ല, ഒരു ഗ്യാപ്പ് എടുത്തിയാണ്. ആ ഗ്യാപ്പ് കുറച്ച് നീണ്ടുപോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ അജാനുണ്ട്, കുറേ നാളായിട്ട് വ്ളോഗിലൊന്നും ഇല്ലാത്ത ആളാണ്. നമ്മൾ അജയ് ഉണ്ട്. ഓൾഡ് മണി ഗെറ്റപ്പിലാണ്, ന്യൂ മണി അല്ല. നമ്മളെ Vibezon വണ്ടി ഡോഡ്ജ് കണ്ടാ, ലിപ്പൊക്കെ കുറച്ച് പൊട്ടിയിട്ടുണ്ട്. ഇതല്ലേ, ഇത് ഇങ്ങനല്ല ഇതിന്റെ ലിപ്പ്, ഇതിന്റെ അടിയിൽ വേറെ സാധനം ഉണ്ടായിരുന്നു. അല്ല, ഇത് ഞാൻ പൊട്ടിച്ചോ, വെറുതെ വേണമെങ്കിൽ അവന്റെ തലയിൽ ഇടാല്ലേ. ഇത് 3 ഇയർ ഓടിച്ചിട്ട് അല്ലല്ല, അവര് എഡിറ്റ് കാണും. പിന്നെ വണ്ടിക്ക് വരുത്തി മോഡിഫിക്കേഷൻസ്, ടിൻഡ് അടിച്ചു, ഡാർക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് പ്രായമായി, വണ്ടിക്ക് പ്രായമായി. ഓക്കെ, എന്റെ അമ്മേ, എന്റെ വണ്ടി 2018 വാങ്ങിയ വണ്ടിയാ. ഇപ്പൊ എത്ര വർഷമായിട്ട്? അപ്പോ 19, 20, 21, 22, 6 വർഷം പോയ പോക്കെ. ഇപ്പൊ നമ്മള് പോകുന്നത് ഒരു കാർ മീറ്റിനാണ്. കുറേ നാളായി കാർ മീറ്റും ഇല്ല, ഒന്നും ഇല്ലാണ്ട് ഡെഡായി കിടക്കുമായിരുന്നു ചാനൽ. അതെ, ഇപ്പൊ ഒന്ന് ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാർ മീറ്റിനാണ് നമ്മൾ പോകുന്നത്. ഡീറ്റെയിൽ എന്നോട് ചോദിക്കരുത്, എനിക്ക് കാറിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. പക്ഷെ കാണിച്ചു തരാം ഞാൻ. ഒന്ന് ചില്ലടിക്കുക, വൈബ് അടിക്കുക, തിരിച്ചു വരിക. അവിടെ കാണാൻ ആഗ്രഹമുള്ള ഒരു വണ്ടീന്റെ പേര് പറ. എന്റെ നിങ്ങൾക്ക് അറിയാലോ ഏതായിരിക്കും? നിനക്ക് 4 വീലുള്ള വണ്ടി കണ്ടപ്പോ അവിടെ മതി. പോവാം, തെറിക്കാം. വൈബല്ലേ, വൈബേ. ഗൈസ്, നമ്മളിവിടെ എത്തി. പക്ഷെ വണ്ടികളൊന്നും കാണാനില്ല. സൂപ്പർ കണ്ടിട്ടുണ്ട്, പുതിയ സാധനമാണ് കേട്ടോ. നമ്മള് ഡോഡ്ജ് പോലത്തെ വേറൊരു ഡോഡ്ജ് ടിന്ന്. ഓ, ഇതാ BMW ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോർമൽ കാറാട്ടോ ഇവിടെ. ക്ലീൻ വണ്ടി. ഇതുണ്ട് കാർബൺ ഫൈബർ ലിപ്പ്. ബാക്കിലുള്ള സീറ്റൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതാ നോക്കി, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതും കാർബൺ ഫൈബർ. ബ്ലാക്കിന്റെ പാശമാരെത്തുന്നുണ്ട്. ഇതാ എവിടെ സൗണ്ട്? വരട്ടെ കേട്ടാ, സൗണ്ട് കേട്ടാ, എന്താ സത്തോ? ഇവൻ ഇതുണ്ട പകുതിയൊക്കെ വെച്ചിട്ട്. ഇതൊന്നും ഇവൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായില്ല. പക്ഷെ അതെ, അവൻ ഹുഡൊക്കെ തുറന്നിട്ട് വന്നിട്ടുള്ളത്. എടി, ഇങ്ങനെ തുറന്ന് വണ്ടി ഓടിക്കാൻ പറ്റുമോ? അത് ഇല്ലീഗലാ, അതെനിക്കറിയാം. പോലീസ് പിടിക്കും. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള സാധനം. ഇതുണ്ട, ഇതല്ലേ? തൊടില്ല. കോർവെറ്റ്. പക്ഷെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിലേ എനിക്ക് കോർവെറ്റ് ഇഷ്ടമല്ല. പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് കോർവെറ്റ് ഇഷ്ടമല്ല. ഇത് കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നത്? നമ്മളെ ലിയോണാർഡോന്റെ ഒരു പടമില്ലേ, ഹോളിവുഡ് സാധനം കാണിക്കുന്നത്. അതിൽ ബ്രാഡ് പിറ്റ് ഓടിച്ചിട്ട് വന്നൊരു വണ്ടി. അതന്നെ ബ്രാഡ് പിറ്റ് ഓടിച്ച് വന്നൊരു വണ്ടിയുണ്ട്. കിഡിലെ സാധനമാണ്. എന്ത് നീറ്റായിട്ട് അവർ നോക്കുന്നുണ്ടാ. ടൈപ്പ് ആറിന്റെ പ്രത്യേകത എന്താ? ഓ, അത് നോക്കി, അതിന്റെ ഫ്രണ്ട് നോക്ക്. GT 500 റിവീൽ ചെയ്തു. സൗണ്ട് ടൈമിങ് അവിടെ പോയി നോക്കാം നമുക്ക്. ചവിട്ട്. ഇവരെന്തൊക്കെയോ പറയണ്ട്. എൻ്റെ ഔട്ട് ഓഫ് സിലബസ് സാധനം, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടില്ല. എൻ്റെ അപ്പൂപ്പൻ ചില്ലിങ്, അവിടെ കുറെ ആൾക്കാരെ കാണുന്നുണ്ട്. അവിടെയാണ് സംഭവങ്ങൾ മൊത്തം ഉണ്ടാവുക. ജനം എൻ്റെ മോനെ. അപ്പൊ ഇവിടുന്നാണ് ഇത്രയേറെ പൊട്ടൽ ശബ്ദം കേട്ടത്. ഇനിയാണ് മക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത്. പൂരം കൊടിയേറി മക്കളെ. ഏതാ നോക്ക്, ആൾക്കാര്, ജനക്കൂട്ടം, തീ. എന്തായാലും ഇതൊക്കെ ഏതാ മച്ചാന്റെ വണ്ടി? ഓ,
ഈ വണ്ടിന്റെ പേര് പറയുന്ന നിനക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്. പറ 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 പറ. ഗൈസ് നോക്ക്, ഇത് ഡീറ്റെയിലുകൾ ഇല്ലാത്ത വണ്ടിയാണ്. കുറെ നാളായി വാഷൊക്കെ ചെയ്തിട്ട്. കുറെ നാളായിട്ട് എന്നെ ഫോളോ ചെയ്യുന്നവരൊന്നും നിങ്ങൾക്ക് അറിയായിരിക്കും. എൻ്റെ ഡ്രീം വണ്ടി റോൾസ് റോയ്സ് ആണ്. അപ്പോൾ റോൾസ് റോയ്സ് മാൻ ഇതെന്താ എൻ്റെ ചെങ്ങായി എടുക്കണ്ട ചേട്ടാ നമുക്ക് ഒരു ദിവസം. ഇതിന്റെ ഇത് വെച്ചിട്ടല്ലേ മറ്റേ പോസ്റ്റർ ഇറക്കിയത് ഇവിടുത്തെ? ഇതിന്റെ ഇത് വെച്ചിട്ടാ $1 മില്യൺ ഇതിനാ. നോക്ക്, ഇതിലൊന്നും മുട്ടാനോ പിടിക്കാനോ ഒന്നും പാടില്ല. അതെ, ഓൺലി വാച്ചിങ്. നേത്രസുഖം മാത്രം. ഇങ്ങനത്തൊക്കെ ഹുഡ് ചെയ്യാൻ ആദ്യമായിട്ടോ ആണെന്ന്. നന്ദിനി എന്നൊക്കെ പറയുന്ന നല്ലൊരു പശുവല്ലേ? ഇതുണ്ടോ? ഈ വണ്ടി നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ട് മുന്നേ ഏതോ കാർമീറ്റില്. റെഡ് ബെൻസ്. എന്റെ മോനെ ഒരു പട്ടി. അപ്പുറം നമ്മളെ ഗരാജിൽ കിടക്കുന്ന വണ്ടിയല്ലേ ബ്രോ? ഞാൻ ആദ്യം വെച്ചാ പട്ടിക്കുട്ടി വന്ന്, പക്ഷെ അവളുടെ ഷൂ ആട്ടോ. നമ്മളെ വണ്ടിയിൽ എത്ര പോരാത്? McLaren. റാപ്പ് ഓക്കെ. ഏതാ ഇതാ? വേറെ ലാംബോ. ഓയേ, ഇവിടെ റോൾസ് റോയ്സ് എനിക്ക് കാണണല്ലോ കുറച്ചും കൂടി. റോൾസ് റോയ്സ് ഇല്ലേ? ഇനി ഞാൻ വാങ്ങിയിട്ട് കൊണ്ടുവരേണ്ടി വരും അല്ലേ? ഓ ആശാൻ കിങ്സ് കസ്റ്റം. ഇവന്റെ വണ്ടി ഒന്ന് റാപ്പ് ചെയ്ത് ഇതേപോലെ കാർ ഷോയ്ക്ക് കൊണ്ടുവന്നിട്ടേ എന്നിട്ട് ഇവന്റെ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതൊരു ബിസിനസ് എംപയർ തന്നെ. എസ്ആർടിയാ? ഈ റാപ്പ് എപ്പോ കണ്ടാലും ഏത് കാറിൽ കണ്ടാലും നല്ല ക്ലീൻ ആയിരിക്കും. മാറ്റത് ഈ വണ്ടി വേണല്ലേ നമുക്ക്? ഹെവി ടയറൊക്കെയാ വേണ്ട. എന്താല്ലേ ഇത്? എങ്ങനെയുണ്ട് പറ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഓ പിന്നെന്ത് പറ്റി? ഓ അതല്ലേ, അവിടുത്തെ നമ്പർ പ്ലേറ്റ്. എടാ അന്നേരം ഇവിടെ ഇത് കൊണ്ടുവരുമ്പോ ഓക്കെ. മറ്റേ 6 എന്നില്ല ഈ സ്റ്റിക്കർ. അത് എന്തിന്റെ സ്റ്റിക്കർ അത്? ഓക്കെ. എന്താ ഞാൻ ഇതിനൊക്കെ പറയാ? ഒന്നും പറയാനില്ല. ഇതിന് മാത്രം വണ്ടികളുണ്ടല്ലോ ഇവിടെ. ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള പരിപാടി കേട്ടോ. ഒരുവിധം നമ്മളെല്ലാം കവർ ചെയ്തു. ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ കവർ ചെയ്തു. എടാ ഇത് പോവാട്ടാ, ഇത് പോയി. പോയി. ഇപ്പൊ ഓരോ ആൾക്കാരെ പോയി തുടങ്ങും. 11 മണി വരെ ഉള്ളൂ ഈ പരിപാടി. മൊത്തത്തിൽ അടിപൊളിയാണ് കാർ മീറ്റിന് വന്നു കഴിഞ്ഞാൽ. സമയം പോകുന്ന അറിയില്ല. രണ്ടാമെന്ന് വെച്ചാൽ നമുക്ക് വെറൈറ്റി കാറുകൾ കാണാം. പിന്നെ ഇതേപോലെ വ്ളോഗൊക്കെ എടുക്കാം. ഇപ്പൊ 10:34 സമയം. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാവരും പോയി തുടങ്ങും കേട്ടോ. എംറ്റി കുട്ടൻ നമ്മളെ സാധനമായ ഐറ്റം അതാ. വേറെ ഇതേതാണ് കവസാക്കി. ബൈക്കേഴ്സ് വന്നിട്ടുണ്ട്. ഓയ്യോ കാഡിലാക്ക്. ഓ അതുവഴി വാ. ഇനി വണ്ടികൾ ഇങ്ങനെ ആയിട്ട് പോകുന്നത് നമുക്ക് കാണാം. വേണ്ട എല്ലാരും നിൽക്കുന്നുണ്ടോ റോഡ് സൈഡിൽ? ഇല്ലില്ല, അത് വെറൈറ്റി. ഇത് വെറൈറ്റി ആട്ടാ. അത് കൊള്ളാം.
ചവിട്ടി കഷ്ടപ്പെട്ട് അങ്ങട് ഏശുന്നില്ല അങ്ങട് എടാ വീല് കിട്ടിയില്ലടാ നന്നായി അവിടെ കുറച്ച് പോയത് അതെ അല്ല ഷോ സ്റ്റീലർ സാധനമുണ്ട് പൊട്ടൻഷ്യൽ ഉണ്ട് അത് മേക്കപ്പ് ചെയ്തുകൊണ്ടാണോ വണ്ടി ഓടിച്ചോണ്ടിരുന്നത് ആ വരട്ടെ ചോട്രാ അവൻ ഭയങ്കര കാമായിട്ടാ ചവിട്ട് നമ്മളങ്ങനെ വീട്ടിലെത്തി നമ്മളെ കാർഷയിലെ മെയിൻ വണ്ടി സുപ്ര പിന്നെ അതുപോലെ തന്നെ 27-ാം തീയതി ഞാനിവിടെ ഉണ്ടാവില്ല, പക്ഷെ പറഞ്ഞ 27-ാം തീയതി മലയാളികളുടെ ഒരു കാർ മീറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. നിങ്ങൾ പോകണ്ട ഈ വണ്ടി എന്തുകൊണ്ടാണ് കാർ മീറ്റിലേക്ക് എടുക്കാത്തെന്ന് ചോദിക്കുന്നവരോട് ചോദിക്കുമായിരിക്കുമല്ലോ, അങ്ങനെ ഒരു കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇതുണ്ട് രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യാനുണ്ട്. ഈ വണ്ടി അങ്ങനെ പുറത്തെടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമതേ എല്ലാവർക്കും ജോലി തിരക്കാണ്, ആരും വീട്ടിൽ നിൽക്കാറില്ല. രണ്ടാമതെന്ന് വെച്ചാൽ ഇതൊരു ഷോ കാറല്ലേ, ഡെയിലി കമ്മ്യൂട്ടിനുള്ള കാറല്ലല്ലോ. ഡെയിലി കമ്മ്യൂട്ടിന് ഇതാ ഒന്ന്, അത് ഫാമിലിക്ക് പോകാനുള്ളത് ട്രക്ക് വേറെ ഉണ്ട്. ഇത് അജയേട്ടൻ കൊണ്ടുവന്ന വണ്ടി, ഇത് അജയ് കൊണ്ടുവന്ന വണ്ടി. അപ്പോൾ ഇത് അങ്ങനെ ഒരു അല്ലേ വല്ലപ്പോഴും ഇറക്കുമ്പോൾ നൈസായിട്ട് ഒന്ന് റൈഡൊക്കെ പോവാ വരിക, അങ്ങനത്തെ ഒരു വൈബിളുള്ള വണ്ടിയാണിത്. ഓക്കെ, അപ്പോൾ കുറേ നാൾക്ക് ശേഷം 8 മാസം 9 മാസം എന്തോ ആയി നമ്മുടെ വീഡിയോ അതെ കാത്തിരിപ്പിന് ശേഷം കുറേ ആൾക്കാർ എന്താ മച്ചനെ വ്ളോഗ് ഇല്ലാത്ത, എന്താ മച്ചനെ എല്ലാ ദിവസവും ഞാൻ കേൾക്കും, അത് എല്ലാ ദിവസവും ഞാൻ കേൾക്കും. ഒരാളെങ്കിലും സ്റ്റോറിയിൽ റിപ്ലൈ വരും എന്താ മച്ചനെ വ്ളോഗ്, അങ്ങനെ ആയതുകൊണ്ടല്ലേ ഒരു വ്ളോഗ് അങ്ങ് ഇടും, ഒരു വ്ളോഗ് ഇടും. അത് കമന്റ് വന്നത് ചാനൽ വെക്കുന്നുണ്ടോ, ചാനൽ നിർത്തിയോ, വൈബ്സോൺ ഡെഡ് ആയോ, വൈബ്സോൺ തീർന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്. അത് നമുക്ക് വിൽക്കാൻ പറ്റും ചാനൽ, നമ്മളെ ഗൂഗിൾ അക്കൗണ്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ യൂട്യൂബ് വ്ളോഗിങ് തുടങ്ങിയ സമയത്ത് ഞാൻ 2 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ ചാനൽ ഞാൻ ഒരിക്കലും വിൽക്കൂലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത്, വ്ളോഗിങ് പരിപാടി എനിക്ക് മനസ്സുകൊണ്ട് മടുത്ത് തുടങ്ങുന്ന സമയത്ത് ഞാനത് നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്രേക്ക് എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ നമ്മൾ ഫേക്ക് ആവൂടാ. ഇപ്പൊ ഇന്നത്തെ വ്ളോഗ് ഞാൻ എൻജോയ് ചെയ്തില്ല കുറെ നാൾക്ക് ശേഷമല്ലേ. പക്ഷെ ഈ ഡെയിലി വ്ളോഗ് ചെയ്തില്ലേ, വ്ളോഗിങ്ങിനോട് ഒരു വെറുപ്പ് വന്നു. നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. എപ്പോഴും ഒരേ സാധനം എനിക്ക് മനസ്സുകൊണ്ട് ഇങ്ങനെ മതി, കുറച്ച് നാള് ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. പിന്നെ ഞാൻ നിർത്തി കഴിഞ്ഞിട്ട് എത്രമാത്രം ആൾക്കാർക്ക് വ്ളോഗ് ഇനി കാണാൻ താല്പര്യമുണ്ട് എന്നനുസരിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ വന്നത്. ഇപ്പൊ ആരും ഒന്നും പറയുന്നില്ലെങ്കിൽ നന്നായി അവൻ നിർത്തിയതെന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ വരില്ലായിരുന്നു. പക്ഷെ കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് കാരണമാണ് ഞാനിപ്പോൾ തിരിച്ചു വന്നത്. ഓക്കെ, ഇനിയിപ്പം എല്ലാ ആഴ്ചയും വ്ളോഗ് ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സമയം അങ്ങനത്തെ ഒരു ഓട്ടത്തിലായിരിക്കും ഞാൻ. അപ്പോൾ
വല്ലപ്പോഴും ചാനൽ ഡെഡ് ആക്കാതെ ഒരു 2 ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇടുന്ന സാധനങ്ങൾ നല്ല സാധനങ്ങൾ ഇടണം. ഡെയിലി വ്ളോഗിന് വരുന്നില്ല. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കുക. അതാ നമ്മളെ ആ ഒരു മെച്യൂരിറ്റി ഒക്കെ കഴിഞ്ഞായി. തന്തവൈബായി. പക്ഷെ തന്തവൈബ് എന്ന് പറയുന്ന ഒരു കോംപ്ലിമെന്റ് അല്ലേ ശരിക്കും? സത്യമല്ലേ? അല്ലെ ഇപ്പത്തെ പിള്ളേര് തന്തവൈബ് നമ്മൾ വിളിക്കുന്നത് നമ്മൾ അടിപൊളിയാ അല്ലേ? അതാണ് അതെ. എന്നുവെച്ചാ ഇപ്പത്തെ പിള്ളേർ നമ്മളോട് അയ്യേ ഇവൻ തന്തവൈബ് എന്ന് പറയുമ്പോ താങ്ക് യു എന്ന് പറയണം. അതാ താങ്ക് യു. നമ്മൾ പഴയ പാട്ടുകൾ കേൾക്കും, പഴയ സിനിമകൾ കാണും, പഴയ രീതിയിൽ സംസാരമാണ്, പഴയ ഒരു മൈൻഡ് സെറ്റാണ്. ട്രെൻഡിന്റെ പുറകെ നമ്മൾ പോകാറില്ല. എന്ത് ട്രെൻഡ് കണ്ടാലും അതിന്റെ വാലും പൊക്കി നമ്മൾ ഓടാറില്ല. എല്ലാത്തിലും ഒരു യുണീക്ക് സാധനം വേണം നമുക്ക്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, വൈബാക്ക് നിങ്ങൾ അല്ലേ? ഇനി അടുത്ത കണ്ടന്റ് എന്ത് കാണണം താഴെ കമന്റ് ആയിട്ട് ഇടും. അപ്പോൾ വേറൊന്നും പറയാനില്ല. പീസ്.